മുന്നിട്ട് വരണമെങ്കിൽ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ സംഭവിക്കാം. അപ്പൊ അതുകൊണ്ട് വളരെ റിസ്ക് ആണ് ഓപ്പറേഷൻ. അപ്പൊ അതെങ്ങനെയും ഓപ്പറേഷൻ ഇല്ലാതെ കാലിന്റെ ഈ വ്യത്യാസം ഒന്ന് ശരിയായി കിട്ടണേ. നിവർക്കുമോ? വിശ്വസിക്കുന്നോ? നടുക്കൂടെ ഓടിക്കാൻ മോനെ. ആ നടുക്ക് സ്ഥലത്തെ ഓടിക്കേ മോനെ, ഓടിക്കേ
അദ്വൈതോ നിവേദ ഓൻ ഇപ്പൊ കാലിന് എന്തെങ്കിലും വ്യത്യാസം വന്ന് തോന്നുന്നുണ്ടോ? മോന്റെ കുഞ്ഞു മനസ്സിലത് പറഞ്ഞേ. ഉണ്ട്, വ്യത്യാസമുണ്ട്. മോനിപ്പോ മറ്റേതിനേക്കാളും കുത്തി നടക്കാത്ത രീതിയിൽ ഒരുവിധം നമുക്ക് കൂടുതൽ സ്റ്റേ ചെയ്യാതെ ഓടാൻ പറ്റിയില്ലേ? ഇങ്ങനെ ഓടാൻ പറ്റുന്നുണ്ടായിരുന്നു മോന്. ഓടുമായിരുന്നു, പക്ഷെ എങ്കിലും ഇത്രയും നമ്മൾ സുഖമായിട്ട് ഓടാൻ പറ്റുന്നില്ല അല്ലെ? മോനെ ഈശോ സുഖപ്പെടുത്തുന്ന മോൻ വിശ്വസിക്കുന്നുണ്ടോ? വിശ്വസിക്കുന്നുണ്ട്. ടീച്ചറെ വന്ന് ടീച്ചറെ എന്താണ് ഈ മകന് ഇവര് ഓട്ടത്തിൽ എന്തെങ്കിലും വ്യത്യാസം ടീച്ചർക്ക് തോന്നിയോ? ഇപ്പോഴത്തെ ഓട്ടത്തില് നല്ലതായിട്ട് നിങ്ങൾക്ക് കാലിന് ഓടിയപ്പോഴത്തെ കാലിന് വ്യത്യാസം തോന്നിയോ? വലിയതായിട്ട് തോന്നിയില്ലേ? ഇപ്പൊ രണ്ടാമത് അവസാനം ഓടിച്ചപ്പോ വ്യത്യാസം തോന്നുന്നുണ്ടല്ലേ? ആളുകള് കൊച്ചിനെ പൂർണ്ണമായിട്ട് ഈശോ സുഖപ്പെടുത്തുവോ? ഓപ്പറേഷൻ വേണോ? വേണ്ട. ഓപ്പറേഷൻ വേണ്ട എന്നുള്ളൊരു ഉച്ചത്തിലൊരു അടയാളങ്ങൾ തീർന്നിട്ടില്ല കാലത്തിൽ. ഹല്ലേലൂയ.